ജൂൺ മാസത്തെ ശമ്പള വിതരണത്തിന് സർക്കാർ സഹായം തേടി കെഎസ്ആർടിസി അഞ്ചാം തീയതിക്ക് മുൻപ് ശമ്പളം വിതരണം പൂർത്തിയാക്കാൻ 65 കോടി രൂപ വേണമെന്നാണ് മാനേജ്മെന്റ് നിലപാട്. മെയ് മാസത്തെ ശമ്പളം ഇനിയും കൊടുത്തു തീർന്നിട്ടില്ല. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, ഈ സർക്കാർ സഹായം എല്ലാ വർഷവും ഇങ്ങനെ കെഎസ്ആർടിസി എല്ലാ മാസവും അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര അനുകൂല നിലപാട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുമില്ല. എന്താണ് വിവരങ്ങൾ? എല്ലാ മാസവും ഒരു റുട്ടീൻ പോലെ എല്ലാ മാസവും ഇത്തരത്തിൽ മാസം ആരംഭത്തിൽ തന്നെ കെഎസ്ആർടിസി സർക്കാരിനോട് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. 65 കോടി രൂപയാണ് ഈ മാസം അഭ്യർത്ഥിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസവും സമാനമായ രീതിയിൽ 65 കോടി രൂപ അഭ്യർത്ഥിച്ചിരുന്നു, പക്ഷേ ലഭിച്ചിട്ടില്ല. 30 കോടിയോളം രൂപ മാത്രമാണ് സർക്കാർ നൽകിയത്. സർക്കാർ സഹായം 30 കോടി രൂപ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. 30 കോടി രൂപ എല്ലാ മാസവും നൽകാം എന്നുള്ള ഒരു ധാരണയുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ നൽകില്ല എന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. എന്നാലും എല്ലാ മാസവും ചോദിക്കുന്നത് പോലെ ഇത്തവണയും 65 കോടി രൂപ കെഎസ്ആർടിസി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിലും നേരത്തെയുള്ള നിലപാട് തന്നെ സർക്കാർ ആവർത്തിക്കാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ മാസത്തെ ശമ്പളം ഇനിയും നൽകാനുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന സ്വീപ്പർ ജോലി ചെയ്യുന്നവർ മുതൽ ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങുന്ന ജീവനക്കാർ ഓഫീസർ ജീവനക്കാർക്ക് വരെ ശമ്പളം നൽകാനുണ്ട്. അതിന് 10 കോടിയോളം രൂപ ഇനിയും വേണം. ഇതിനായി കെ ടി എഫ് സിയിൽ നിന്ന് വായ്പ എടുക്കാനാണ് ആലോചന. അതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ശരി ശരി.